ഹലോ, വെൽക്കം. വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം പക്കാവട കിട്ടിയാൽ ഉഷാറായി അല്ലേ? അത് ചിക്കൻ പക്കാവട ആണെങ്കിലോ? വളരെ സിമ്പിളായി നമുക്ക് ചിക്കൻ പക്കാവട ഉണ്ടാക്കിയാലോ? അതിന് ഇത്രയേ ആവശ്യമുള്ളൂ. ചിക്കൻ 150 ഗ്രാം എടുക്കാം, കടലപ്പൊടി 250 ഗ്രാം, മുട്ട ഒരെണ്ണം, സവാള 1 മതി, പച്ചമുളക് 5 എണ്ണം, അരിപ്പൊടി 1 ടീസ്പൂൺ, ഇഞ്ചി ചെറിയ കഷ്ണങ്ങൾ, അതുപോലെ വെളുത്തുള്ളി 5 കഷ്ണം, മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1 നുള്ളിന് മതിയാവും. ആവശ്യത്തിന് ഉപ്പും പിന്നെ മല്ലിയില, കറിവേപ്പില. 3/4 കപ്പ് വെള്ളത്തിൽ ചിക്കൻ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ചിക്കനിലെ എല്ല് നീക്കം ചെയ്ത് മിക്സിയിൽ അരച്ചെടുത്ത ശേഷം സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില പൊടിയായി അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് ചിക്കൻ, മുട്ട, കടലപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി കുഴയ്ക്കുക. ഇത്ര ചെയ്താൽ മതി. എന്നിട്ട് പാൻ ചൂടാക്കി എണ്ണയൊഴിച്ച് തയ്യാറാക്കിയ ചിക്കൻ മസാല ഇഷ്ടമുള്ള രീതിയിൽ പൊരിച്ചെടുത്താൽ പക്കവട റെഡി. എന്നാൽ ഇനി കട്ടൻ ചായ ഉണ്ടായിക്കോളൂ, പക്കവട കഴിക്കാം. ഹലോ, ഇത് മറക്കല്ലേ. ബായ്.